ഓരോ തവണ ഈ മഴ കനക്കുമ്പോൾ ജീവനും കൊണ്ട് ഓടുകയാണ് കോട്ടയം ഉണ്ടക്കയം പഞ്ചായത്തിലെ മണിമലയാറിന്റെ തീരത്തുള്ളവർ. കഴിഞ്ഞ 2 തവണയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വീടുകൾ മുങ്ങിയിട്ടും ഇവരെ പുനരധിവസിപ്പിച്ചിട്ടില്ല. മറ്റൊരു ദുരന്തമുണ്ടാവാൻ കൂടി കാത്തിരിക്കുകയാണ് ഭരണകൂടം. 2018 2021 മണിമലയാർ ഇത്രയും ശാന്തമായിരുന്നില്ല. അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കത്തിൽ മണിമലയാർ കവിഞ്ഞൊഴുകിയപ്പോൾ ഈ മേഖലയിലെ 50-ലധികം വീടുകൾ ആറിനടിയിലായി. വീടുകൾ തകർന്ന ചിലർക്ക് മറ്റൊരിടത്ത് വീട് നിർമ്മിക്കാൻ സർക്കാർ സഹായം നൽകി. പക്ഷേ ഭാഗികമായി വീട് തകർന്നവർക്ക് അറ്റകുറ്റപ്പണികൾക്കുള്ള സഹായം മാത്രമേ ലഭിച്ചുള്ളൂ. ലഭിച്ച സഹായം കൊണ്ട് തകർന്ന ഭാഗങ്ങൾ ശരിയാക്കിയെങ്കിലും ഇപ്പോഴും കുതിച്ചെത്തുന്ന വെള്ളപ്പാച്ചിലിനെ പേടിച്ച് മാനം കറക്കുമ്പോൾ തന്നെ ഇവർ വീടൊഴിഞ്ഞ് ഷെഡുകളിൽ അഭയം തേടും. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ വെള്ളത്തിൻ്റെ അകത്ത് ഞങ്ങളുടെ വീട്ടിലെല്ലാം വെള്ളം കയറിയായിരുന്നു. കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിന് ഷെഡ് വെക്കാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിലൊക്കെ ഒരു ഷെഡിൻ്റെ അകത്ത് ഇപ്പം താമസിക്കൂ. അവരിപ്പോൾ അവിടുന്ന് വാടകയ്ക്ക് പോയായിരുന്നു. അവരുടെ ഷെഡ് കാലിയായിട്ട് കിടന്നപ്പോൾ അവരോട് ചോദിച്ചിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്കാണ് അവിടെ താമസിച്ചേക്കൂ. ഇവിടെ ഇപ്പോൾ ആദ്യം വെള്ളം വരുമ്പോഴേ ഞങ്ങളുടെ വീട്ടിലാദ്യം കയറുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ 2 നില വെച്ച് വെച്ച് അതിൻ്റെ മുകളിൽ കൂടെ എല്ലാം വെള്ളം കയറി പോയതായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം മൊത്തത്തിൽ 53 വീട്ടുകാരുണ്ടായിരുന്നു. അതിൽ 12 വീട്ടുകാരൊഴിച്ച് ബാക്കി എല്ലാവർക്കും വീട് സ്ഥലത്തിനും അനുവദിച്ചു. ശക്തമായ മഴയെ പ്രതിരോധിക്കാൻ ഉതകുന്നതല്ല ഇപ്പോൾ ഇവരുടെ അഭയമായ ഷെഡുകൾ. ഒരുപക്ഷെ കൂടുതൽ അപകടങ്ങൾക്കും ഇത് വഴിവെച്ചേക്കാം. സർക്കാർ സഹായിച്ചാൽ ഈ ദുരിത തീരം വിടാൻ തയ്യാറാണ് ഇവിടുത്തുകാർ. മാറ്റി ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കാൻ എന്തെങ്കിലും ഒരു നടപടി എടുത്താൽ തീർച്ചയായിട്ടും സ്ഥലം കിട്ടിയാൽ ഞങ്ങൾ മാറിപ്പോവാൻ തയ്യാറായിട്ടാണ്. ഞാൻ എന്നെ പോലുള്ള ആൾക്കാരെ നിൽക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയത്തില്ല. നമുക്കിപ്പോൾ ഒരു 5 സെൻറ്റ് സ്ഥലം മേടിക്കാൻ സർക്കാർ പൈസ എവിടെയെങ്കിലും മേടിക്കാൻ പറഞ്ഞാൽ അത് കിട്ടുകയാണെങ്കിൽ വീടും വെച്ച് തരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറാൻ തയ്യാറാണ്. 12 കുടുംബങ്ങളാണ് ഇങ്ങനെ സർക്കാരിൻ്റെ പരിഗണനയും കാത്ത് ദുരന്തമുഖത്ത് കാത്തിരിക്കുന്നത്. ജനം, കോട്ടയം.